നമസ്കാരം, സുബിനാണ് ലൈഫ് കൊച്ചി. ഇന്ന് നമ്മുടെ രാജ്യം 75-ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി നെല്ലിക്കുഴി പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിന്റെ വാർത്തകൾ കാണാം നമുക്ക്. ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകളും സ്വാതന്ത്ര്യദിനാശംസകൾ നേരിടുക. നമ്മുടെ രാജ്യത്തെ ഒരു മതേതര ജനാധിപത്യ ഒരു മതനിരപേക്ഷ രാഷ്ട്രമാക്കി മാറ്റുക എല്ലാ പൗരന്റെയും കടമയാണ്. എല്ലാവരും നമ്മുടെ ധീരദേശാഭിമാനികൾ ഉയർത്തിയ ആശയങ്ങളും പോരാട്ടങ്ങളും നമ്മുടെ രാജ്യത്തിൻ്റെ പുതിയ ഭാവനത്തിലെ എല്ലാവരും തയ്യാറാകണമെന്ന് ഈ അവസരം. നമ്മുടെ രാജ്യം 75-ാം സ്വാതന്ത്ര്യദിനത്തിലേക്ക് കടക്കുന്ന ഈ സന്ദർഭത്തിൽ ഒട്ടനവധി ധീരമായ ധീരദേശാഭിമാനികൾ അറിയുകയും അറിയപ്പെടാത്തതുമായ ഒട്ടനവധി ഇന്ത്യൻ പൗരന്മാരുടെ താഗ്രചിതമായ പോരാട്ടത്തിൻ്റെ ഭാഗമായി ഇന്ത്യയെ സ്വാതന്ത്ര്യം നിലനിർത്തുവാൻ സംരക്ഷിക്കുവാൻ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്വം മാറുന്ന മാത്രം പ്രവർത്തിച്ചുകൊണ്ട് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും ഇന്ത്യൻ സമൂഹത്തിനും നെല്ലിക്കുഴി പഞ്ചായത്തിലെ എല്ലാവർക്കും എല്ലാ ഇന്ത്യക്കാർക്കും എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ. കോവിഡ് എന്ന് പറയുന്ന ഒരു വൈറസ് ഇന്ന് ലോകമാകെ കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്. ആ അവസരത്തിലാണ് അടച്ച് ഇടപെട്ട സ്വാതന്ത്ര്യത്തിൻ്റെ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന നമ്മൾ ഇവിടെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്. ജീവിതത്തെക്കുറിച്ച് സമഗ്രമായ കാഴ്ചപ്പാടുള്ള ആളായിരുന്നു നമ്മുടെ ദേശീയ പ്രസ്ഥാനം നയിച്ചവർ എന്ന് നമുക്കറിയാം. അവരെയൊക്കെ അതിലൊരുപാട് ആളുകൾ രക്തസാക്ഷികളായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ത്യാഗപൂർണമായ ഒരുപാട് പ്രവർത്തനങ്ങളിൽ മുഴുകിയിട്ടുണ്ട്. അവരെയൊക്കെ ഓർക്കുന്ന ഒരു കാലമാണ്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ളത് എല്ലാം ചെയ്യാനുള്ളതല്ല എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ക്രിയാത്മകമായ സേവനം ചെയ്യാനുള്ളതാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നു. ലോകത്തിന്റെ മേഖലകളിൽ ഇന്ത്യ നാനാവിധ പുരോഗതിയിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മറ്റും നമ്മൾ ഉന്നതിയിലേക്ക് എത്തുന്നുണ്ടെങ്കിലും ഇന്നും പട്ടിണിയുള്ളവരും അക്ഷരാഭ്യാസമില്ലാത്ത ഒരു രാജ്യത്ത് അവശേഷിക്കുന്നത് നമ്മുടെ സ്വാതന്ത്ര്യ പ്രക്രിയയിൽ വീണ്ടും വിചാരത്തിന് വീണ്ടും പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. മല്ലടിച്ച് ചോരയും ജീവനും നൽകി നാം നേടിയെടുത്തിട്ടുള്ള ഈ സ്വാതന്ത്ര്യം ഇന്നും സാമ്രാജ്യത്വ ശക്തികൾക്ക് മുന്നിൽ നാം അടിയറ വയ്ക്കുന്ന തരത്തിലേക്കുള്ള സമീപനങ്ങൾ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് സ്വീകരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം കടന്നു പോകുന്നത്. കോവിഡ് എന്ന മഹാമാരി ലോകമാകെ കാർന്നു തിന്നുമ്പോൾ ആ കോവിഡിനെ അതിജീവിച്ചുകൊണ്ടും ഇന്ത്യൻ ജനത ഇന്ന് സ്വാതന്ത്ര്യദിന ചടങ്ങുകൾ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുകയാണ്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ആഘോഷ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ധീരദേശാഭിമാനികൾ നേടിയെടുത്തിട്ടുള്ള ഈ സ്വാതന്ത്ര്യം രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുവാൻ നമുക്ക് ഒരുമിച്ച് മുന്നേറാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തും. ഒരു ഒത്തുചേരലാണ് ഇന്ന് നമ്മൾ ഈ കാണാൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം നമ്മൾ ഓരോരുത്തർക്കും ഈ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഒരു ചരിത്രപരമായിട്ടുള്ള അറിവ് മാത്രമാണ്. ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് നമ്മുടെ രാജ്യത്തെ ഒട്ടനവധിയായിട്ടുള്ള ദേശാഭിമാനികളുടെ ധീരമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി. 1921-ലും മലബാർ കലാപമടക്കമുള്ള പ്രക്ഷോഭങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കുമ്പോൾ ഒട്ടനവധിയായിട്ടുള്ള നമ്മുടെ പാർട്ടിയുടെ ടിവി അംഗങ്ങളടക്കം ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളികളായിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികൾക്കും സി പി എമ്മിൻ്റെ
നെല്ലിക്കുഴി നോർത്ത് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് നെല്ലിക്കുഴി നോർത്ത് ലോക്കൽ കമ്മിറ്റി ഓഫീസായ എ കെ ജി മന്ദിരത്തിൽ പതാക ഉയർത്തിന് ശേഷം പാർട്ടി ഏരിയ കമ്മിറ്റി അംഗം പതാക ഉയർത്തി അതിനുശേഷം നടക്കുന്ന യോഗമാണ്. ഇതിൽ മുഴുവൻ പേർക്കും 75 വാർഷിക ആഘോഷിക്കുന്ന ഈ വേളയിൽ സ്വാതന്ത്ര്യത്തിന്റെ സ്വാതന്ത്ര്യം അപകടപ്പെടുത്തുന്ന ഒട്ടേറെ കാര്യങ്ങൾ ഈ രാജ്യത്ത് നടക്കുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ ഈ ആഘോഷം നടക്കുന്നത്. ഈ ആഘോഷത്തിൽ നമ്മുടെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ മുഴുവൻ ജനവിഭാഗങ്ങളും അണിനിരക്കുന്നതോടൊപ്പം തന്നെ ഈ സ്വാതന്ത്ര്യത്തിന്റെ 75 വാർഷിക ആഘോഷങ്ങളിൽ മുഴുവൻ ജനവിഭാഗങ്ങൾക്കും CPM നെല്ലിക്കുഴി നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ പേരിൽ ആശംസ അറിയിക്കും. ഇന്ന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന എല്ലാ ഭാരതീയർക്കും ലൈഫ് കൊച്ചിയുടെ സ്വാതന്ത്ര്യദിന ആശംസകൾ. സുബിനാണ് നെല്ലിക്കുഴിയിൽ നിന്നും ലൈഫ് കൊച്ചിക്ക് വേണ്ടി.